ഹലോ വെൽക്കം ടു മെറി ടേപ്സ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു വ്യത്യസ്തമായിട്ടുള്ള വീഡിയോയുമായിട്ടാണ് ഊജ ബോർഡ് അല്ലെങ്കിൽ ഓജോ ബോർഡ് എല്ലാവർക്കും ഇതിനെക്കുറിച്ച് അറിയാവുന്നതാണ് ഒരിക്കലെങ്കിലും നിങ്ങൾ കേട്ടിട്ടുണ്ടാവും എന്നാൽ നിങ്ങൾ ആരെങ്കിലും ഇത് കളിച്ചിട്ടുണ്ടോ ഞാനിത് ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ട് ഇപ്പോഴല്ല ഒരു 14 വർഷങ്ങൾക്ക് മുന്നേ ഇനി ഇതുവരെ ട്രൈ ചെയ്ത് നോക്കാത്ത ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത് നിങ്ങൾ ഒരിക്കലും ഇത് ട്രൈ ചെയ്ത് നോക്കരുത് ഓജോ ബോർഡിൽ നടക്കുന്ന പാരനോമൽ ആക്ടിവിറ്റിയുടെ കാര്യത്തിൽ ഇപ്പോഴും തർക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ് ചിലർ പറയുന്നു പാരനോമൽ ആക്ടിവിറ്റിയാണെന്ന് മറ്റവർ പറയുന്നു ഇഡിയോ മോട്ടോർ എന്ന് സയൻറ്റിഫിക്കായിട്ട് പ്രൂവ് ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ് ഇതിന് പിന്നിൽ നടക്കുന്നതെന്ന് അതെന്തുമാവട്ടെ നമ്മുടെ മാനസികാവസ്ഥയെ തളർത്തുന്ന ഒരു കാര്യമാണ് ഈ ഓജോ ബോർഡ് എന്നത് ഞാൻ എൻ്റെ എക്സ്പീരിയൻസ് പറയാം 2004 ആദ്യമായി ഞാൻ ഓജോ ബോർഡിനെ കുറിച്ച് അറിയുന്നത് വീട്ടിനടുത്തുള്ള കൂട്ടുകാരി ഒരു ദിവസം ആവേശത്തോടെ വന്ന് ഞങ്ങളോട് പറഞ്ഞു എന്ത് കാര്യമായാലും മുൻകൂട്ടി അറിയാനുള്ള ഒരു സൂത്രം ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട് ഇത് കേട്ടതോടെ ഞങ്ങൾക്കെല്ലാം അത്ഭുതമായി അങ്ങനെ മറ്റൊരു ദിവസം വേറെ ഒരു കൂട്ടുകാരിയുടെ വീട്ടിൽ നിന്ന് ഞങ്ങൾ ഓജോ ബോർഡ് ട്രൈ ചെയ്യാൻ തുടങ്ങി ആദ്യമൊക്കെ ഞങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങൾ പരീക്ഷിച്ച് നോക്കുകയായിരുന്നു എന്നാൽ പിന്നീട് അങ്ങോട്ട് ഫ്യൂച്ചർ അറിയാനുള്ള ആകാംക്ഷയായിരുന്നു ഞങ്ങൾക്ക് 10 രജിസ്റ്റർ നമ്പർ വരെ ഓജോ ബോർഡിൽ കറക്റ്റായി പറഞ്ഞു ഏറ്റവും കൂടുതൽ എന്നെ അത്ഭുതപ്പെടുത്തിയത് ഭാവി വരനെക്കുറിച്ച് ചോദിച്ചപ്പോൾ എൻ്റെ ഇപ്പോഴുള്ള ഭർത്താവിൻ്റെ പേര് പറഞ്ഞതാണ് അത് തികച്ചും യാദൃശ്ചികമായിട്ടാണോ എന്ന് ഇപ്പോഴും അറിയില്ല കൂട്ടുകാരുമായി ഒത്ത് ഓജോ ബോർഡ് ട്രൈ ചെയ്ത് അവസാനം വീട്ടിൽ വരെ അതെത്തി പിന്നെ ഓജോ ബോർഡ് ഇല്ലാതെ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയായി എന്ത് കാര്യമുണ്ടെങ്കിലും ആദ്യം ഓജോ ബോർഡ് നോക്കി പ്രവചിക്കണം ഞാൻ കേട്ടിട്ടുണ്ട് നമ്മുടെ ഫ്യൂച്ചർ ഓൾറെഡി നടന്നു കഴിഞ്ഞു അങ്ങനെ ഫ്യൂച്ചറിലെ കാര്യങ്ങൾ പ്രവചിക്കാൻ നമുക്ക് കഴിയും അതിന് ഒരു പോർട്ടൽ തുറന്നതുപോലെയാണ് ഓജോ ബോർഡ് എന്ന് എവിടെയോ ഞാൻ വായിച്ചിട്ടുണ്ട് അങ്ങനെ ഓജോ ബോർഡ് ട്രൈ ചെയ്ത് ഒരു അഡിക്ഷനായി പിന്നെ ഇതില്ലാതെ ജീവിക്കാൻ പറ്റാതെയായി ഒരു സ്റ്റേജ് എത്തിയപ്പോൾ ഞാനും എൻ്റെ അനുജത്തെയും മെൻ്റലി ഡൗണായി ഇത് ഞങ്ങളുടെ പഠിത്തത്തെ സ്കൂളിനെ ലൈഫിനെ മൊത്തത്തിൽ ബാധിച്ചു വീട്ടിൽ പല അനിഷ്ട സംഭവങ്ങളും നടന്നതുപോലെ തോന്നി എന്നാൽ മനുഷ്യൻ്റെ മനസ്സ് നന്നായില്ലെങ്കിൽ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ അങ്ങനെ ആയിരിക്കുമെന്ന് ഞങ്ങൾ അന്ന് തിരിച്ചറിഞ്ഞില്ല വീട്ടിലെ സ്വസ്ഥത നഷ്ടപ്പെട്ടു തുടങ്ങി ഇന്ന് ഞാൻ ഇതിനെക്കുറിച്ചൊക്കെ സ്കെപ്റ്റിക്കലാണ് ഞാൻ സർവശക്തനായ ഒരു എനർജിയിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിലും അമ്പലങ്ങളിൽ ഇപ്പോൾ അധികമായി പോകാറില്ല എന്നാൽ അന്ന് ഈ ഓജോ ബോർഡിൽ നിന്ന് രക്ഷപ്പെടാൻ ഞാൻ അമ്പലങ്ങളൊക്കെ സന്ദർശിച്ച് മനസ്സ് നിറഞ്ഞു പ്രാർത്ഥിച്ചു അങ്ങനെ കുറച്ച് ആഴ്ചകൾ കഴിഞ്ഞപ്പോൾ ഈ അഡിക്ഷൻ നിന്ന് മാറിക്കിട്ടി ഇനി സയൻറ്റിഫിക് ഫാക്ടറാണെങ്കിലും പാരനോമൽ ആക്ടിവിറ്റി ആണെങ്കിലും ഞാൻ ഒരിക്കലും ഇത് ട്രൈ ചെയ്യണമെന്ന് പറയില്ല നിങ്ങളോട് കാരണം എന്തെന്നാൽ ഇത് നിങ്ങളുടെ മനസ്സിനെ ആകെ പിടിച്ചുലക്കുന്ന ഒരു സംഭവമാണ് നിങ്ങൾക്ക് ഭക്ഷണം കഴിക്കാൻ തോന്നില്ല ഒരു കാര്യങ്ങളും ചെയ്യാൻ തോന്നില്ല നിങ്ങൾക്ക് ഗോളുകൾ ഉണ്ടാവില്ല ലൈഫിൽ നടക്കാനിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ നിങ്ങൾ ചോദിച്ചറിയും അതെങ്ങനെയാണ് സാധിക്കുന്നത് നമ്മൾ ഒരു ഗോൾ വെച്ചിട്ടാണ് ലൈഫ് മുന്നോട്ട് കൊണ്ടുപോവുക ആലോചിച്ചു നോക്കൂ നിങ്ങൾക്ക് ആ ഗോളിൻ്റെ അല്ലെങ്കിൽ എയിമിൻ്റെ റിസൾട്ട് മുൻകൂട്ടി അറിയാമെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുമോ ജീവിതത്തിൽ ഇല്ല അങ്ങനെ ഇരിക്കെ നിങ്ങളുടെ ജീവിതം മൊത്തത്തിൽ അവതാളത്തിലാകും ഉയ്ജ എന്ന വാക്കിൻ്റെ അർത്ഥം ഗുഡ് ലക്ക് ആണെങ്കിലും കൂടി കാലങ്ങൾക്കിപ്പുറം ആ ഗെയിം അത്ര ഒരു നല്ലൊരു ഗെയിമായിട്ടല്ല കണക്കാക്കപ്പെടുന്നത് ഓജോ ബോർഡ് എങ്ങനെ വർക്ക് ചെയ്യുമെന്നുള്ള ഡീറ്റെയിൽസിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല പലരും അവരുടെ പേടിപ്പെടുത്തുന്ന അനുഭവങ്ങൾ പങ്കുവച്ചിട്ടുണ്ടെങ്കിലും എനിക്കങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞാലും മെൻ്റലി വളരെ ഡൗൺ ആയിരുന്നു ഞാൻ പാരനോർമലായി എനിക്ക് തോന്നിയത് കോയിൻ വളരെ വേഗത്തിൽ നീങ്ങുന്ന ഒരു കാര്യം മാത്രമാണ് ഒന്നിൽ കൂടുതൽ ആൾക്കാരുണ്ടായതുകൊണ്ട് അതൊരു എക്സ്റ്റേണൽ ഫോഴ്സ് മൂലമുണ്ടായതാണെന്ന് പറയാൻ സാധിക്കില്ല എന്നിരുന്നാലും സമാധാനപൂർണമായ ഒരു ജീവിതത്തിനു വേണ്ടി നിങ്ങൾ ഇതൊരിക്കലും ട്രൈ ചെയ്യരുതെന്നാണ് എൻ്റെ അപേക്ഷ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യുന്നതൊന്ന് പരിഗണിക്കുക ഇതുപോലെയുള്ള മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തുന്നതുവരേക്കും ബൈ